അപ്പിയാണ് ഒരാളെ പാവാടി കുട്ടിനെ ചെന്നിട്ട് എങ്ങനെ ദേഷ്യം പിടിപ്പിക്കണ്. ആ ബിബി അപ്പിയാണ്, ഉമ്മി അപ്പിയാണ്, രണ്ടാളും അപ്പിയാണ്. തലേന്നാണ് മാറ്റിക്കള. മാനിട്ട് തെറ്റിക്കണ അറിയില്ല, മുണ്ടൂല അറിഞ്ഞാളെ. അടിക്കാൻ പാടില്ല, അടിക്കാൻ പാടില്ല, അടിക്കാൻ പാടില്ല. മാനിട്ട് തെറ്റിക്കണ അറിഞ്ഞാളെ, തെറ്റിക്കണ അറിഞ്ഞാളെ പുത്തോ. മാനിട്ട് തെറ്റിക്കണ അറിഞ്ഞാളെ, തെറ്റിക്കണ അറിഞ്ഞാളെ. ഉണ്ണീനെ കാട്ടാൻ പാടില്ല. വേണ്ട അപ്പിയാണ് ഒരാളെ. പുത്ത ചവിട്ടാൻ പാടില്ല, ചവിട്ടാൻ പാടില്ല. മാട് മുണ്ടൂല ഒരാളെ. ഇപ്പ മതി എന്ന് പറഞ്ഞാളെ. ഇപ്പഴാണ് നല്ലതെന്ന് പറഞ്ഞു. ഇപ്പൊ മതി എന്ന് പറഞ്ഞാളെ. ആ ഉമ്മാട് തെറ്റിക്കണ പറഞ്ഞാളെ. ഉമ്മാട് മുണ്ടൂല പറഞ്ഞാളെ. പാവാടി എൻ്റെ കുട്ടീൻ്റെ കാൽ വെച്ച് അടിക്കലടി. വാണ്ടടി അപ്പി ഖദീജ അല്ല പറഞ്ഞോളെ. അന്ന അല്ല അന്ന അല്ല അല്ല പറഞ്ഞോളെ. അന്ന ഇതൊരു കഷ്ടല്ലേ. ഇതിൻ്റെതാണേ ഇന്റേതാണെന്ന്. ബെബെ കയ്യാൻ വിട്ടോന്റെ. ആ വിട്ടോ, അതിൻ്റെതല്ലേ. പോർന്ന് അപ്പി കതി ഇന്റതല്ലേ. പോർന്ന് ഖദീജ അപ്പി അല്ല അന്നെ. അതെ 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 ഖദീജ അപ്പി അപ്പി ഖദീജ അന്നെ. വേണ്ട ഇതിൻ്റെതല്ലേ, എന്റെ പിടിക്കണ്ടാണ്ട്. ആ ഹുബൈ പിടുത്തോട്ടെ, എന്റെ ഹുബൈ പിടുത്തോട്ടെ. എന്റെ ഉണ്ടട്ടിക്ക, എന്റെ ഉണ്ടട്ടിക്ക. അപ്പി ഖദീജ അതെ. വാണ്ടടി കുട്ടീനെ അപ്പി ഇത് പറയണ്ടടി. അമ്മ ഒറ്റാണ്, ബീബി ഒറ്റാണ്, ഒക്കെ ഒറ്റ. നമുക്ക് ഒരേറ്റ് മുണ്ടണ്ടാ. എന്താ എത്തിച്ചോക്കണേ കിട്ടു കാലിനടിയിട്ടിരുന്നു. എന്താ ആ